നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. എൻ ഡി എ അവിടെ സമ്പൂർണ്ണ അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നു. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി വീണ്ടും നാലാം പ്രാവശ്യവും ചുമതലയേറ്റിരിക്കുന്നു. ഇനിയിപ്പോൾ ബംഗാൾ ഇലക്ഷനാണ്. ബംഗാളിലെ കാര്യമൊക്കെ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ്സുകാരൊക്കെ ഇപ്പോൾ മമതയുമായി ഉടക്കി ഓടി രക്ഷപ്പെടുകയാണെന്നാണ് പറയുന്നത്. നിരവധി പേരാണ് തൃണമൂൽ വിട്ട് ബി ജെ പിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ബംഗാളിൽ നിന്നുള്ള കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ട് നമ്മളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും തൃണമൂലിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ബംഗാൾ തെരഞ്ഞെടുപ്പും അവിടെ നിൽക്കട്ടെ. ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അതിനെ വിലയിരുത്തുന്നത് എത്രത്തോളം പ്രായോഗികമാണ് അല്ലെങ്കിൽ എത്രത്തോളം അത് ശരിയാണ് എന്നൊക്കെ ഇപ്പം രാഷ്ട്രീയമായി വിലയിരുത്തുന്നത് എത്രത്തോളം ശരിയാണ് എന്നുള്ളതല്ല. പക്ഷേ ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരാനുണ്ടല്ലോ. അവിടുത്തെ ജനങ്ങളുടെ സ്ഥിതിയും മറ്റു കാര്യങ്ങളുമൊക്കെ, പ്രത്യേകിച്ചും ബീഹാർ ആയതുകൊണ്ട് നമുക്ക് നോക്കാം. പിന്നെ ഈ ബീഹാർ അങ്ങനെ നമ്മൾ എഴുതി തള്ളേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കും കേന്ദ്ര സർവീസിലേക്കുമൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയും പാസ്സാവുകയും ഒക്കെ ചെയ്യുന്നത് ബീഹാറിൽ നിന്നാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ISലേക്കും അതുപോലെയുള്ള തീവ്രവാദ സംഘടനകളിലേക്കുമൊക്കെ പ്രബുദ്ധ കേരളത്തിൽ നിന്ന് ആയിരങ്ങൾ അല്ലെങ്കിൽ നൂറുകണക്കിന് ആളുകൾ റിക്രൂട്ട് ചെയ്യപ്പെടുമ്പോൾ ഇന്ത്യൻ ഭരണ സർവീസിലേക്കൊക്കെയാണ് ബീഹാറിൽ നിന്ന് ആളുകൾ റിക്രൂട്ട് ചെയ്യപ്പെടുന്നത് എന്ന വ്യത്യാസം കൂടിയുണ്ട്. നമ്മൾ സമൂഹ മാധ്യമത്തിൽ ഒരാൾ എഴുതിയൊരു പോസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ബീഹാറിലേക്ക് ഒന്നുകൂടി പോകാം. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വോട്ട് ഷെയർ, സീറ്റുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഘടകം, JDUവിൻ്റെ ആ ഒരു JDUവിന് നേരിട്ട ശക്തമായ തിരിച്ചടി, BJPക്കുണ്ടായ അതിശക്തമായ വളർച്ച, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി പരിശോധിച്ചതാണ് മാധ്യമങ്ങളൊക്കെ. പക്ഷേ അവിടെ ബീഹാറിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു അപകടത്തെക്കുറിച്ച് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കുറിപ്പെഴുതി. അതാണ് ഈ ഒരു വാർത്തയ്ക്ക് ആധാരം. നമുക്ക് നോക്കാം അതിൻ്റെ വിശദാംശങ്ങൾ. ബീഹാറിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പ്, അതിൽ അടിയന്തരമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയത്തിലേക്ക് കൂടിയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. ചിരാഗ് പാസ്വാൻ ബീഹാറിൻ്റെ സ്വന്തം വ്യക്തിയാണ്, ബീഹാർ സ്വദേശിയാണ്, പ്രമുഖനായ രാഷ്ട്രീയ നേതാവ് രാംവിലാസ് പാസ്വാൻ്റെ മകനാണ്. പക്ഷേ അയാൾക്ക് സീറ്റുകൾ ഒന്നും നേടാനായില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായ കാര്യം. എന്നാൽ ഹൈദരാബാദിൽ നിന്ന് അവിടെ വന്ന ഒവൈസി എന്ന വ്യക്തി, അതായത് അസസുദ്ദീൻ ഒവൈസി, അയാളുടെ മജ്ലിസ് പാർട്ടി എന്തോ ഒരു വല്ലാത്ത പാർട്ടിയാണ്, എന്തോ ഒരു ചേർന്ന ഒരു പാർട്ടിയാണ്, ആ പാർട്ടി 5 സീറ്റുകളാണ് ബീഹാറിൽ നേടിയത്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമല്ലേ എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ കുറിപ്പ് ആരംഭിക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു, ഇതിന് പിന്നിലുള്ള അപകടം എന്താണ്? അതായത് ഇനിയെങ്കിലും ഹിന്ദുക്കൾ സംഘടിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു വിപത്തിലേക്കാണ് ഒവൈസി എന്ന തീവ്രവാദ പ്രതീകം എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മത തീവ്രവാദത്തിൻ്റെ, ഈ ഒവൈസിയുടെ സഹോദരനാണ് പണ്ട് പറഞ്ഞത് അരമണിക്കൂർ ഇവിടുത്തെ പോലീസ് സംവിധാനം കണ്ണടക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കളെ മുഴുവൻ കൊന്നു തരാം എന്ന് മതഭീകരന്മാരോട് വാക്കുകൊടുത്ത വ്യക്തിയാണ് ഇയാളുടെ സഹോദരൻ. ഇയാളുടെ പാർട്ടി ഈ ആന്ധ്രാപ്രദേശ് കേന്ദ്രീകരിച്ച്, ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണെങ്കിലും ഇയാൾ ഇന്ത്യയിലുള്ള എല്ലാ മേഖലകളിലേക്കും കടന്നു കയറാനുള്ള ശ്രമത്തിലാണ് ഈ പാർട്ടി. ഇവിടെ കേരളത്തിലടക്കം ഈ പാർട്ടിക്ക് വേരുകളുണ്ട്. പലതരത്തിലുള്ള സംഭാവനകൾ ഈ പാർട്ടിക്ക് വിദേശ പാകിസ്ഥാനിൽ നിന്ന് ഉൾപ്പെടെ ലഭിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ CANRC വിഷയത്തിലും തുടർന്നുള്ള ഡൽഹി കലാപത്തിലൊക്കെ ഒവൈസി എന്ന ഈ മതഭീകരൻ്റെ പങ്ക് വളരെ വലുതാണ്. ഇയാൾ ഒരു ജനപ്രതിനിധിയാണ്, പക്ഷേ അതിനൊന്നും ചേരാത്ത രീതിയിൽ രാജ്യദ്രോഹ പ്രവർത്തനമാണ് ഈ ഒവൈസി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയാളുടെ പാർട്ടി ബീഹാറിൽ 5 സീറ്റുകൾ നേടിയെങ്കിൽ അത് വളരെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു വിഷയമാണ് എന്നതിലേക്കാണ് ഈ കുറിപ്പെത്തുന്നത്. ഒവൈസി ബീഹാറുകാർക്ക് വേണ്ടി ഇതുവരെ എന്താണ് ചെയ്തത്? ഒവൈസി ബീഹാറിനെ പുരോഗതിയിലേക്ക് നയിക്കുമോ? ഒവൈസി കോവിഡ് വാക്സിൻ വെറുതെ കൊടുക്കുമെന്ന് പറഞ്ഞോ? എല്ലാവർക്കും ജോലി ഉറപ്പ് നൽകിയോ? ബീഹാറിന് സ്പെഷ്യൽ സ്റ്റാറ്റസ് നൽകുമെന്ന് പറഞ്ഞോ? കേന്ദ്രത്തിൽ നിന്ന് പ്രത്യേക അനുമതി ബീഹാറിന് വാങ്ങി കൊടുക്കുമെന്ന് ഒവൈസി പറഞ്ഞോ? ഇല്ല. ഒവൈസി പ്രത്യേകിച്ച് ഒന്നും പറയാതെയാണ് ബീഹാറിൽ ഒവൈസിയുടെ സ്ഥാനാർത്ഥികൾ, ഒവൈസി ഉൾപ്പെടെയുള്ളവർ എത്തി പ്രചരണം നടത്തിയത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒരേ ഒരു ഉത്തരം മാത്രം, ഇല്ല. എന്നാലും ഒവൈസി എങ്ങനെ ഈ 5 സീറ്റിൽ ജയിച്ചു? അത് മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട്, മതഭീകരതയെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു വൃത്തികെട്ട വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രം, ജനാധിപത്യത്തെ ഇടിച്ചു താത്തുകൊണ്ടുള്ള ഈ മതത്തെ മാത്രം ചേർത്ത് വെച്ചുകൊണ്ടുള്ള വൃത്തികെട്ട രാഷ്ട്രീയ തന്ത്രം പയറ്റി ജാതീയതയും മതസ്പർദ്ധയും വളർത്തിയാണ് ഇയാൾ ഈ 5 അടത്തും ജയിച്ചത് എന്നുള്ളത് വ്യക്തം. ആലോചിക്കുക, എന്തുകൊണ്ട് മുസ്ലിങ്ങൾ RJDക്കോ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ അങ്ങനെ അവർക്ക് ഭൂരിപക്ഷം ഉള്ളിടത്ത് വോട്ട് ചെയ്തില്ല? ഈ 3 പാർട്ടികളും കമ്മ്യൂണിസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അവരെന്തുകൊണ്ട് ഒവൈസിക്ക് വോട്ട് ചെയ്തു എന്നത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. കാരണം ഈ ഒവൈസിയുടെ മുസ്ലിം സ്വാധീന മേഖലകളിലാണ് ഒവൈസി സ്ഥാനാർത്ഥികളെ നിർത്തിയത്. ഈ 5 മണ്ഡലങ്ങളിലും വളരെ ശക്തമായൊരു സ്വാധീനം നേടാൻ ഒവൈസിക്ക്, അസസുദ്ദീൻ ഒവൈസി എന്ന ഈ മതഭീകരവാദിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതായത് മേൽപ്പറഞ്ഞ എല്ലാ വാഗ്ദാനങ്ങളും രാഷ്ട്രീയ പാർട്ടികൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഉദ്ഘോഷിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല, അവരിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അതിനാൽ ഒവൈസിക്ക് ഉത്തരം പറയേണ്ടി വന്നില്ല. അവർക്ക് വേണ്ടത് ഖാസ ഇ ഹിന്ദ് എന്ന് പറയുന്ന ഒറ്റ വാക്ക്. ഖാസ ഇ ഹിന്ദ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ഭരിക്കുന്ന മുസ്ലിം ഭൂരിപക്ഷ രാജ്യം. ഈ ഖാസ ഇ ഹിന്ദ് GHAZ EHIND, അതായത് ഇന്ത്യ മുസ്ലിം രാജ്യമാക്കി മാറ്റും
എന്ന ഒരു വാഗ്ദാനമാണ് അടിസ്ഥാനമായി ഒവൈസി ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഒവൈസി ഈ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ പറയുന്നത് ഇതുതന്നെയാണ്. മുസ്ലിങ്ങൾക്കിടയിൽ ആ പ്രദേശത്തൊക്കെയുള്ള ആൾക്കാർക്ക് വിദ്യാഭ്യാസം കുറവാണ്. അതുകൊണ്ട് ഇത് ഇയാളെ ജയിപ്പിച്ചാൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യം വരും എന്ന് മാത്രം പറഞ്ഞാൽ മതി, ഇയാൾക്ക് വോട്ട് ചെയ്യും. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അത്രയും മതഭീകരത ഇവിടെ കടന്നു കയറിയിരിക്കുന്നു. ഈ ഒവൈസിയെ പോലുള്ള ആളുകൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു കാലങ്ങളായി. ഇവിടെ അവർ എത്രകാലം കോൺഗ്രസ്, അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടി, BSP, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, BJP അവർക്കെല്ലാം വോട്ട് ചെയ്തവരാണ് ഇവരെല്ലാവരും തന്നെ ഈ ഒവൈസി ഇവിടെ മത്സരിക്കുന്നതിന് മുൻപ്. പക്ഷേ അവരുദ്ദേശിച്ച ഈ ഖാസ ഈ ഹിന്ദ് മാത്രം ഇവിടെ നടന്നില്ല. അപ്പോൾ ഇയാൾക്ക് വോട്ട് ചെയ്താൽ അത് കിട്ടും എന്ന് പറഞ്ഞാണ് ഇയാൾ അവിടെ വോട്ട് പിടിച്ചത്. അത് ആ പ്രദേശവാസികൾ തന്നെ ചിലർ പറഞ്ഞത് നമ്മുടെ ബീഹാറിലുള്ള സുഹൃത്തുക്കൾ നമ്മളെ വിളിച്ച് പറയുകയും ചെയ്തു. അതായത് കോൺഗ്രസ്, RJD, കമ്മ്യൂണിസ്റ്റ് ഇതൊക്കെ രാഷ്ട്രീയമായി BJP എതിർക്കുന്നുണ്ട്, നമ്മൾ അംഗീകരിക്കുന്നു. തീർച്ചയായും രാഷ്ട്രീയ ജനാധിപത്യത്തിൽ രാഷ്ട്രീയമായി എതിർപ്പുകൾ ഉണ്ടാകുന്നു. പക്ഷേ ഇയാൾ എതിർക്കുന്നത്, ഒവൈസി എതിർക്കുന്നത് സ്വന്തം രാജ്യത്തെയാണ്. അതായത് ഖാസ അൽഹിന്ദിലൂടെ ഇയാൾ ഈ രാജ്യത്തെ ഇല്ലാതാക്കാനും ഈ രാജ്യത്ത് ഇതുപോലെ മതഭീകരന്മാർ വാഴുന്ന ഒരു നാടാക്കി മാറ്റാനുമുള്ള ശ്രമത്തിൻ്റെ തുടക്കമാണ് ഈ ഒവൈസി, അസസ്ദീൻ ഒവൈസിയും അയാളുടെ പാർട്ടിയും ചെയ്തു കൂട്ടുന്നത് എന്നത് വ്യക്തം. നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, കൂടുതൽ ജാഗരൂകരാകേണ്ടിയിരിക്കുന്നു. ഇയാളുടെ ഈ മജ്ലിസ് പാർട്ടിയും മറ്റു പാർട്ടിയും അതിൻ്റെ തരികിടയുമായി പല മേഖലകളിലേക്കും കടന്നു വരും. ഇന്ത്യ മുഴുവൻ കടന്നു വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. തീർച്ചയായും ഇവിടെ ഒരു സാംസ്കാരിക ഏകീകരണം ഉണ്ടാകണം, ഇയാളെപ്പോലെയുള്ള മതഭീകരവാദികളെ ഒറ്റപ്പെടുത്താൻ. കാരണം ഈ ജനാധിപത്യ സംവിധാനത്തിലൂടെ MP ആയി കഴിഞ്ഞാൽ അയാൾ ജനപ്രതിനിധിയാണ്. അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെ ഉള്ളിൽ വെച്ചുകൊണ്ട്, അതൊക്കെ തന്നെ കയ്യിൽ വെച്ചുകൊണ്ട്, അയാളുടെ അധികാരം പൂർണ്ണമായി ഉപയോഗിച്ചുകൊണ്ട് മതഭീകരത ഇവിടെ വളർത്താനുള്ള ഗൂഢശ്രമമാണ് ഈ അസസ്ദീൻ ഒവൈസിയും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് പകൽ പോലെ തെളിയുന്ന കാര്യമാണ്. സൂക്ഷിക്കുക എല്ലാവരും, ഈ രീതിയിലുള്ള മതഭീകരവാദികൾ. ഇപ്പോൾ സക്കീർ നായിക് അയാൾ കിടന്ന് പറയുകയുള്ളൂ, അയാൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ നടക്കുകയുള്ളൂ. പക്ഷേ ഇതൊരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായി ഇയാളെപ്പോലുള്ള ആളുകൾ വരുമ്പോൾ അത് കൂടുതൽ അപകടമാണ്. അതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ബീഹാറിൽ ഇയാളുടെ പാർട്ടി 5 സീറ്റുകൾ നേടിയത് എന്നത് വ്യക്തം. ഇനി ബംഗാളിൽ ഇയാൾ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്ന സ്ഥിരീകരിക്കാത്ത ഒരു റിപ്പോർട്ടുമുണ്ട്. ബംഗാളിൻ്റെ ചില മേഖലകളിലൊക്കെ തന്നെ ഇയാളുടെ സ്ഥാനാർത്ഥികൾ 6-7 പേർ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇയാളുടെ കരാളഹസ്തങ്ങൾ, ഇയാളുടെ നീരാളിപ്പിടുത്തങ്ങൾ ഇങ്ങനെ വ്യാപിപ്പിക്കുകയാണ് ഇന്ത്യ മുഴുവൻ എന്ന ഒരു വളരെ വളരെ ആശങ്കയുണർത്തുന്ന, വളരെ ഭയപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എല്ലാവരും ജാഗരൂകരായിരിക്കുക. ജനാധിപത്യ സംവിധാനത്തെ കൂട്ടുപിടിച്ച് മതഭീകരതയെ വളർത്താനും പോറ്റി വളർത്താൻ ഉള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഇത്തരം ആളുകൾ ഇനിയും നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കാം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.